ഹലോ ഡിയേഴ്സ്, വെൽക്കം ടു തനൂസ് വേൾഡ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി ക്രിസ്മസ് ക്രാഫ്റ്റ് ആട്ടോ, അത് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഈ ബോട്ടിൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഈ ഒരു ഷേപ്പിലേക്കൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് ഒരു ബോട്ടിൽ കിട്ടിയാലും മതി. അപ്പോൾ ഇതിൻ്റെ സ്കിൻ കളറൊക്കെ അടിച്ച് വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഏകദേശം എന്താണെന്ന്. ക്രിസ്മസും ക്രിസ്മസിൻ്റെ ക്രാഫ്റ്റും ബോട്ടിലൊക്കെ ആയിട്ട് വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എന്താണ് എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിന്നൊരു സാൻഡേനെയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഫേസിനുള്ള സ്കിൻ കളറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസ് ഫുള്ളായിട്ട് ആ ഒരു റെഡ് കളറ് ആക്രിലിക് പെയിൻറ്റ് വെള്ളം ചേർക്കാതെ അടിച്ചു കൊടുക്കണമെങ്കിൽ മാത്രമേ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്കിനി ഒരു ക്യാപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു റെഡ് കളറിൽ പേപ്പർ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു സൈസിന് മാച്ച് ചെയ്യുന്ന രീതിയിലേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ താഴത്തെ പോർഷനിൽ കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്തെടുക്കണം. എന്തിനാണെന്ന് മനസ്സിലായല്ലോ, നമുക്ക് ക്രിസ്മസിൻ്റെ ക്യാപ്പിലൊക്കെ കുറച്ച് പഞ്ഞി ഉണ്ടാവുമല്ലോ, ആ ഒരു പഞ്ഞി ഫിക്സ് ചെയ്ത് കൊടുക്കാനാണ്. കുറച്ച് പഞ്ഞി എടുത്തിട്ട് അതൊന്നൊന്ന് ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരേ സൈസിലേക്ക് അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് പോർഷൻ എടുത്ത് അതിൻ്റെ ആ ക്യാപ്പിൻ്റെ തലപ്പത്തും കൂടിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്യാപ്പ് റെഡിയായി കിട്ടും. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് രണ്ട് കൈ റെഡിയാക്കി എടുക്കാനാട്ടോ. അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് സെയിം റെഡ് കളർ പേപ്പർ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ ഏകദേശം ഒരു റെഡ് വരുന്ന പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ഇതേ സെയിം ആക്കിയെടുത്തൊന്നുമില്ല, നമുക്ക് ആ റെഡ് കളർ ആക്കി എടുത്തിട്ടുണ്ട് ഞാനത്. അപ്പോൾ അതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ക്യാപ്പൊക്കെ ചുരുട്ടുന്ന പോലെ തന്നെ ഒന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോട്ടിലിൻ്റെ സൈസിനനുസരിച്ച് കൈയിൻ്റെ ആ അളവ് നോക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരേ വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ താഴത്തും കൂടിയിട്ട് നമുക്ക് ആ പഞ്ഞി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ആ ഒരു എന്താ പറയുക, ആ ഒരു ബോട്ടിലേക്ക് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതാട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഇതിന് കളറ് റെഡ് വന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് ആ റെഡ് കളറ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ബോട്ടിൽ അടിച്ച സെയിം ആക്രിലിക് പെയിൻറ് തന്നെ അതിൻ്റെ മേളിലേക്ക് ഒന്നും കൂടി ഒന്ന് അടിച്ചു കൊടുത്തു. അപ്പോഴാണ് നമുക്കത് ആ റെഡ് കളർ കിട്ടണമല്ലോ, റെഡാണല്ലോ ക്രിസ്മസിന് മെയിൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, കൂട്ടത്തിലുള്ള റെഡ് ഹാർട്ട് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എത്ര പറഞ്ഞാലും ആരും ലൈക്ക് ചെയ്യോ ഷെയർ ചെയ്യോ കമൻറ്റ് ചെയ്യോ ഒന്നും ചെയ്യില്ല. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്കതിൻ്റെ ബോട്ടിലേക്ക് കുറച്ച് താടി ഫിക്സ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഫെവിക്കോൾ വെച്ചിട്ട് തന്നെ ആ താടിയൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. കൂട്ടത്തിൽ മീശയും കൂടിയിട്ടാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മൂക്കിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ഞി തന്നെയാണ് എടുത്ത് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു പേപ്പർ എടുത്തിട്ട് രണ്ട് കണ്ണും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു റെഡ് കളർ പേപ്പർ വെച്ചിട്ട് ആ ഒരു ചുണ്ടിൻ്റെയും ഇടക്കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴും ഫേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാപ്പ് ഫിക്സ് ചെയ്തു. ഇനി രണ്ട് സൈഡിലായിട്ട് കൈയും ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഫെവിക്കോൾ ആയതുകൊണ്ട് ഒട്ടാൻ കുറച്ച് പാടുണ്ടാവും, എങ്കിലും ബോട്ടിലല്ലേ പെട്ടെന്ന് ഒട്ടി കിട്ടിക്കോളും പേപ്പർ ആയതുകൊണ്ട്. ഇനി നമുക്ക് ആ രണ്ട് സെൻറ്ററിലായിട്ട് രണ്ട് പോർഷനിലായിട്ട് കുറച്ച് പഞ്ഞിയും കൂടി എടുത്തിട്ട് ഡ്രസ്സിൽ കണ്ടിട്ടില്ലേ സാൻഡേഡൊക്കെ ഡ്രസ്സ് കാണുന്ന രീതിയിലേക്ക് ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് പഞ്ഞിയും കൂടി എടുത്ത് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒന്ന് റോൾ ചെയ്ത് കിട്ടിയാൽ മതി, ഒരേ ഷേപ്പിലേക്കൊക്കെ കിട്ടും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡ് സോറി കേട്ടോ ബ്ലാക്ക് കളർ പേപ്പർ കേട്ടോ വേണ്ടത്. ബ്ലാക്ക് കളർ പേപ്പർ ഒരു ചെറിയൊരു നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയൊരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആ സെൻറ്ററിലായിട്ട് നമുക്കൊന്ന് എന്താ പറയുക ഒരു ബെൽറ്റ് പോലെയൊക്കെ കിട്ടണ്ടേ. ആ ബെൽറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് കളർ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളർ പേപ്പറും വെച്ചിട്ട് അത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ സാൻഡേയുടെ പരിപാടി കഴിഞ്ഞു. എങ്ങനെയുണ്ട്, സൂപ്പറായിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു ബോട്ടിൽ വെച്ചിട്ട് കുറച്ച് പഞ്ഞിയും കുറച്ച് പെയിൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി സാൻഡേനെ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും പുതിയൊരു വീഡിയോയിലൊക്കെ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.